സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. കാസർഗോഡ് മുതൽ മലപ്പുറം വരെ 5 ജില്ലകളിൽ റെഡ് അലർട്ടാണ്. നാളെയും അതിതീവ്ര മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. അറബിക്കടലിൽ ഇരട്ട ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതും പടിഞ്ഞാറൻ കാറ്റ് ശക്തമായതുമാണ് ശക്തമായ മഴയ്ക്ക് കാരണം. 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിനും സാധ്യതയുണ്ട്. സ്വാന്തന സാജു നൽകും വിവരങ്ങൾ. സ്വാന്തന, പുതിയ അലർട്ടിലും 5 ജില്ലകളിൽ റെഡ് അലർട്ടും മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും. അപ്പോൾ മഴ കനത്ത തന്നെ തുടരുമല്ലേ? സംസ്ഥാനത്ത് വരുന്ന 3 ദിവസം കൂടി, അതായത് ചൊവ്വാഴ്ച വരെ വ്യാപകമായി തന്നെ മഴ ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നാളെ വരെ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുമുണ്ട് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നത്തെ മഴ മുന്നറിയിപ്പ് നോക്കുകയാണെങ്കിൽ രാവിലെ മുതൽ ലഭിച്ചിരുന്ന മുന്നറിയിപ്പ് തന്നെയാണ്. അത് ഉച്ചയ്ക്ക് മാറിയിട്ടില്ല. ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ 5 ജില്ലകളിൽ റെഡ് അലർട്ടും 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ് ഇന്നത്തെ മഴ മുന്നറിയിപ്പ്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. അതുപോലെ തന്നെ തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമുണ്ട്. നാളെയും റെഡ് അലർട്ട് സമാനമായ രീതിയിൽ തന്നെയാണ്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് നാളെ റെഡ് അലർട്ട് ഉള്ളത്. പക്ഷേ 6 ജില്ലകളിൽ മാത്രമാണ് നാളെ ഓറഞ്ച് അലർട്ട് ഉള്ളത്. തിരുവനന്തപുരവും കൊല്ലവും ആലപ്പുഴയും നാളെ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. ഇതാണ് അലർട്ടുകൾ. മറ്റന്നാളത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ചൊവ്വാഴ്ച 7 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. മറ്റു ജില്ലകളിൽ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് അലർട്ടുകൾ. ചൊവ്വാഴ്ചയോടുകൂടി മഴ കുറയാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 2 ചക്രവാത ചുഴിയാണ് നിലനിൽക്കുന്നത്. അതിന്റെ ഒരു സ്വാധീന ഫലമായിട്ടാണ് നിലവിലെ മഴ. വ്യക്തമാണ്.